ഇതെങ്ങനെ കാറിനകത്ത് വന്ന്? ഇയാളാരാ ഫ്ലാറ്റിലെ സെക്യൂരിറ്റിയാ? സെക്യൂരിറ്റിയാ? ഈ ചെരുപ്പ് ഈ കാറിനകത്ത് എങ്ങനെ വന്നു എന്ന് പറയടാ. കാറിനകത്ത് ഒരു ചെരുപ്പ് എടുക്കാൻ തന്നോട് ആര് പറഞ്ഞോ? ഓ, എന്നോട് നീ ആജ്ഞാപിക്കാം. ദൈവമേ, ഇയാൾക്ക് എന്താ ഭ്രാന്താ? വെറുതെ നിൽക്കുന്ന മനുഷ്യനെ കരത്തടിക്കണത്. കുട്ടി ഏതാ ഇയാള്? കുട്ടിയുടെ കൂടെ വന്നാളാ? ഏയ്, എന്നോടൊന്നും വന്നാണല്ല. പെണ്ണോ? ഈ കാറിനകത്ത് പെണ്ണോ? എടാ പറയടോ, ഈ പെണ്ണിനെ എന്തിനാണ് കാറി കയറ്റിയത്? തേങ്ങ ഇടാൻ. കാറിൽ കയറുന്ന സവാരി നടത്താനല്ല, പിന്നെ എന്തിനാണോ മന്ദ? കാറിനകത്ത് പെണ്ണുങ്ങളെ കയറ്റി സവാരിഗിരി നടത്തുവല്ലേ? ഇറക്കി വിടറാ പട്ടി. പട്ടി നിന്റെ അച്ഛൻ. അത് പറയാൻ താനാരോട് പട്ടി? വണ്ടി എങ്ങനെ മാറിപ്പോയാ? നമ്പർ നോക്കട്ടെ. ഓ, നമ്പർ നോട്ട് ചെയ്തത് താൻ എന്ത് ചെയ്യാനാ? പോലീസ് പിടിപ്പിക്കാനാ? മര്യാദക്ക് പോടോ. മര്യാദക്ക് പോയില്ലടാ. ഞാൻ ഇങ്ങനെ അല്ല പോകുന്നു. എന്ത് ചെയ്യും? കാർ അത് തന്നെ. നീ അവളെ ഇറക്കി വിടുന്നുണ്ടോ അതോ ഞാൻ വലിച്ച് പുറത്തിടണോ? താൻ വലിച്ച് പുറത്തിടോ? പുറത്തിടോ എന്നാ ഇറോ കാണിട്ടോ. താൻ വലിച്ച് പുറത്തിട്ടാ തന്റെ കൊടലും വലിച്ച് ഞാൻ പുറത്തിടും. എന്താ ഡ്രൈവർ നീ പറഞ്ഞത്? എന്റെ ഡിഗ്രി എന്താണെന്ന് നിനക്കറിയോ? ഞാൻ MA കാരനാ. ഇങ്ങടെ ഇറങ്ങടി ശിങ്കാരി പുറത്ത്. താൻ പെണ്ണുങ്ങളെ കയറി പിടിക്കലോടെ കിളവാ. നിന്റെ തമ്പിയാണോ? ചെരുപ്പ് വലിച്ചെറിഞ്ഞല്ലടാ പന്നിയോ മക്കളെ. ശക്തി പിടിക്കില്ലേ? നീ എന്താ എങ്ങനെ ഹാൻഡിൽ ചെയ്യാനാ? എന്റെ ഹാൻഡിൽ പറഞ്ഞിട്ടല്ലേ താങ്ങിയത്. എടാ കിളവാ, വിടറോളാ. ഇതാ പറഞ്ഞത്. പിന്നെ നീ എങ്ങനെ